സ്നേഹം നിറഞ്ഞ ഉറുദു ഭാഷാ സ്നേഹികളെ ആദാബ്. കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ അക്കാദമിക് കൗൺസിലിൻ്റെ കീഴിൽ സംഘടിപ്പിച്ച ഇക്ബാൽ ഉറുദു ടാലൻറ്റ് ടെസ്റ്റ് പരീക്ഷയുടെ ഫലപ്രഖ്യാപനമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. 6892 കുട്ടികൾ നമ്മുടെ ഈ പരീക്ഷയിൽ പങ്കെടുത്തു. വളരെ സന്തോഷം. എല്ലാ കുട്ടികളെയും ആശംസിക്കുകയും അഭിനന്ദനങ്ങൾ നേരുകയും ചെയ്യുന്നു. നമ്മുടെ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന വിശിഷ്ട വ്യക്തികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ഖുദാ ഹാഫിസ്. ശുക്രിയ. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുട്ടികളെ, അധ്യാപകരെ, ഉറുദു അധ്യാപകരെ, ഭാഷാപ്രേമികളെ, ഒരു മഹത്തായ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അല്ലാമ ഇക്ബാൽ ഉറുദു ടാലൻറ്റ് ടെസ്റ്റിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിനൊരു പ്രസക്തിയില്ല. അധ്യക്ഷ പ്രസംഗം നടത്തുന്നതുമല്ല. ഒന്ന് രണ്ട് കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. നമ്മളുടെ ഈ അല്ലാമ ഇക്ബാൽ ടാലൻറ്റ് ടെസ്റ്റ് KUT വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ചതാണ്. പിന്നീട് സർക്കാരിൻ്റെ ഇതിന് അംഗീകാരം കിട്ടി. എല്ലാ വർഷവും സർക്കാർ ഈ പരീക്ഷ നടത്താനുള്ള, ഈ മത്സര പരീക്ഷ നടത്താനുള്ള അനുവാദം തരാറുണ്ട്. എഡ്യൂക്കേഷൻ കലണ്ടറിലും ടാലൻറ്റ് ടെസ്റ്റിന് ഡേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് സർക്കാരിനോടും ഇതിന് നന്ദിയും കടപ്പാടും ഉണ്ട്. നമ്മളെ ഈ അല്ലാമ ഇക്ബാൽ ടാലൻറ്റ് ടെസ്റ്റിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ നിൽക്കുകയാണ്. അതിന് ശേഷം മറ്റെന്തെങ്കിലും വിഷയം നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും എല്ലാവരും ഒരുപോലെ ആകാംക്ഷയോടെ ഈ റിസൾട്ട് കേൾക്കാൻ വേണ്ടി, അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അല്ലാമ ഇക്ബാൽ ഉറുദു ടാലൻറ്റ് ടെസ്റ്റിൻ്റെ റിസൾട്ട് പ്രഖ്യാപനത്തിന് നമ്മുടെ ഇന്നത്തെ മുഖ്യ അതിഥിയെ ഞാൻ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട ഉറുദു ഭാഷാ സ്നേഹികളെ, വിദ്യാർത്ഥിനികളെ, പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ അംഗീകാരത്തോടെ ഉറുദു അക്കാദമിക് കൗൺസിൽ നടത്തിവരുന്ന ഉറുദു ടാലൻറ്റ് മീറ്റിൻ്റെ സംസ്ഥാനതല മത്സരത്തിൻ്റെ ഫലപ്രഖ്യാപനത്തിലാണ് നാം ഏവരും സംഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഉറുദു എന്ന ഭാഷയെ ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച പ്രസിദ്ധ കവി അല്ലാമ മുഹമ്മദ് ഇക്ബാലിൻ്റെ നാമധേയത്തിലാണ് ഈ ടാലൻറ്റ് ടെസ്റ്റ് നടത്തിവരുന്നത്. ഉറുദു ഭാഷ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അങ്ങേയറ്റം ആവേശം പകർന്ന ഒരു ഭാഷയാണ്. മതസൗഹാർദ്ദത്തിൻ്റെ ഭാഷയാണ്. സെക്കുലറിസത്തിൻ്റെ ഭാഷയാണ് ഉറുദു. അതുകൊണ്ട് തന്നെ ഈ ഭാഷ പ്രചരിപ്പിക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് ഉറുദു ഭാഷാ പരിജ്ഞാനം നേടുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. നവംബർ 9 ലോക ഉറുദു ഭാഷാ ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ തലത്തിൽ നടത്തിയ മത്സരത്തിൽ ഓരോ സ്കൂളിൽ നിന്നും 3 പേർ വീതം കുട്ടികളാണ് ഈ സംസ്ഥാന തലത്തിൽ മത്സരത്തിൽ പങ്കെടുത്തത്. ഇങ്ങനെ ഈ മത്സരം സംഘടിപ്പിക്കുന്നതിൽ മുൻകൈയെടുത്ത ഉറുദു അക്കാദമിക് കൗൺസിലിനെയും ആ മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥിനിയും അതിനെ പ്രോത്സാഹിപ്പിച്ച അധ്യാപകരെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഈ സംസ്ഥാനതല ഫലപ്രഖ്യാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്. പ്രിയപ്പെട്ടവരെ, കേരള ഉറുദു ടീച്ചേഴ്സ് അക്കാദമിക് കൗൺസിലിൻ്റെ കീഴിൽ സംസ്ഥാനമൊട്ടാകെ നടത്തിയ ഡോക്ടർ അല്ലാമ ഇക്ബാൽ ടാലൻറ്റ് സെർച്ച് എക്സാമിനേഷൻ്റെ വിജയികളെ പ്രഖ്യാപിക്കുകയാണ്. പങ്കെടുത്ത് വിജയിച്ച എല്ലാ വിദ്യാർത്ഥിനികൾക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. ഈ വർഷം 5-6 ക്ലാസ്സുകളിൽ 3234 കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ 1057 കുട്ടികൾ ഫുൾ A+ നേടുകയും 2970 പേർ 70% മേലെ മാർക്ക് നേടുകയും ചെയ്യുകയുണ്ടായി. 70% മേലെ മാർക്ക് വാങ്ങുന്ന കുട്ടികൾക്ക്
അക്കാഡമിക് കൗൺസിലിൻ്റെ കീഴിൽ പ്രത്യേക സർട്ടിഫിക്കറ്റുകൾ ജില്ലാ കമ്മിറ്റികൾ മുഖേന നൽകുന്നതായിരിക്കും. 7ാം ക്ലാസ്സിൽ 1647 കുട്ടികൾ പരീക്ഷ എഴുതിയിരുന്നു. അതിൽ 98 പേർ ഫുൾ A+ നേടുകയും 879 പേർ 70% മാർക്കിന് മേലെ അർഹത നേടുകയും ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം. എന്നാൽ 8, 9 ക്ലാസ്സുകളിൽ 1222 കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ 45 കുട്ടികൾ ഫുൾ A+ നേടുകയും 451 പേര് 70% മേലെ മാർക്ക് കരസ്ഥമാക്കുകയും ചെയ്തു. 10ാം ക്ലാസ്സിൽ 611 കുട്ടികൾ പരീക്ഷ എഴുതിയിരുന്നു. 28 പേര് ഫുൾ A+ നേടി. ബാക്കി 229 പേർ 70% മേലെ മാർക്ക് നേടുകയാണ് ഉണ്ടായത്. എന്നാൽ ഹയർ സെക്കൻഡറി മേഖലയിൽ 151 കുട്ടികൾ പങ്കെടുത്തപ്പോൾ 2 കുട്ടികൾ ഫുൾ A+ നേടുകയും ബാക്കിയുള്ള കുട്ടികൾ 70% മേലെ മാർക്ക് നേടുകയും ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. പങ്കെടുത്ത് വിജയിപ്പിച്ച എല്ലാ വിദ്യാർത്ഥിനികൾക്കും കേരള ഉറുദു ടീച്ചേഴ്സ് അക്കാഡമിക് കൗൺസിലിൻ്റെ കീഴിലും കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ കീഴിലും നന്ദിയും കടപ്പാടും അഭിനന്ദനങ്ങളും നേർന്നുകൊള്ളുന്നു. ഖുദാഫിസ്. ആദാബ്. കേരള ഉറുദു ടീച്ചേഴ്സ് അക്കാദമിക് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ അല്ലാമ ഇക്ബാൽ ഉറുദു ടാലൻറ്റ് മീറ്റിൽ പങ്കെടുത്ത് വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഈ മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികളെയും അവരെ സജ്ജരാക്കിയ മുഴുവൻ അധ്യാപകരെയും ഹൃദ്യമായി അഭിനന്ദിക്കുന്നു. എല്ലാവിധ ആശംസകളും. പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികളെ, വിദ്യാർത്ഥിനികളെ, അധ്യാപക സുഹൃത്തുക്കളെ, ആദാബ്. കേരള ഉറുദു ടീച്ചേഴ്സ് അക്കാഡമിക് കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ അംഗീകാരത്തോടുകൂടി നടത്തിയ അല്ലാമ ഇക്ബാൽ ഉറുദു ടാലൻറ്റ് മീറ്റ് സംസ്ഥാനതല മത്സരത്തിൻ്റെ ഫലപ്രഖ്യാപന ചടങ്ങിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും അക്കാഡമിക് കൗൺസിലിൻ്റെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനികൾക്കും അവരെ പ്രാപ്തരാക്കിയ അധ്യാപക സുഹൃത്തുക്കൾക്കും ഈ മത്സരത്തിന് നേതൃത്വം നൽകിയ അക്കാദമിക് കൗൺസിലിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും സഹകരിച്ച വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാവർക്കും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഉറുദു.